ഓരോരോ അവസ്ഥ. ഇതിന്റെ വെള്ളം പറ്റണോ അതോ ഇതിങ്ങനെ വെള്ളമായിട്ട് കോരി കുടിക്കുന്നതാണോ? ദൈവത്തിന്. വീട്ടിൽ ഓട്സ് ഉണ്ടാക്കിയിട്ട് തന്നെ പുറകെ കൊണ്ട് കിടന്നാൽ ഞാൻ കുണ്ടി കൊണ്ട് പോലും മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. അവസാനം ഓട്സ് തന്നെ നോക്ക് നോക്ക് ആവും. ഇത് എന്താന്ന് ചോദിക്കരുത്, ഓട്സ് ആണ്, നിങ്ങളുടെ മസാല ഓട്സ് ആണ്. ദൈവം ഇതിനെ എങ്ങനെ കഴിക്കും. ഇതുപോലത്തെ രസകരമായിട്ടുള്ള കുക്കിംഗ് വീഡിയോസ് ഇനിയും ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, വിശന്നിട്ടാ മുതലാളി.